നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. സ്പാർക്ക് മീഡിയ അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന 101 കവിതകളടങ്ങിയ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ചുരുളഴിയാത്ത കയങ്ങൾ എന്നാണ് കവിതയുടെ പേര്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ചെറുതുരുത്തിയിലെ ആയുർവേദ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എൻ്റെ മൂത്ത പെങ്ങൾ സിസ്റ്റർ ഇൻചാർജായിട്ട് വർക്ക് ചെയ്യുകയുണ്ടായി വർഷങ്ങളോളം. മിലിറ്ററിയിൽ ലഫ്റ്റനന്റ് കേണലായിരുന്ന ആ സ്ത്രീരത്നം ഏകദേശം 7 കൊല്ലം സെൻട്രൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആയുർവേദ എന്ന സ്ഥാപനത്തിലെ സിസ്റ്റർ ഇൻചാർജായിട്ട് വർക്ക് ചെയ്തിരുന്നു. ആ അവസരത്തിലാണ് എൻ്റെ പഠനമൊക്കെ കഴിഞ്ഞ് എന്നെ ഒരു ഡോക്ടറാക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഷൊർണൂരേക്ക് കൊണ്ടുപോകുന്നത്. ഭാരതപ്പുഴയുടെ തീരത്തുള്ള DHMS ആയുർവേദിക് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ ഇല്ല. ചെറുതുരുത്തി പാലം തുടങ്ങുന്നതിൻ്റെ അവിടെയായിട്ടാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത്. അപ്പോൾ ഞാൻ ചെല്ലുന്ന കാലത്ത് ഭാരതപ്പുഴയെല്ലാം വറ്റി വരണ്ട് ആ മണൽപ്പരപ്പിൽ ഞാൻ വല്ലപ്പോഴും അവിടെ ചെന്നിരിക്കാറുണ്ട്. നിലാവുള്ള രാത്രിയിൽ അവിടെ അങ്ങനെ മണിക്കൂറുകളോളം ഇരുന്നിട്ടുണ്ട്. ഒരുപാട് താമസിച്ചു വന്നതിന് ചേച്ചീനെ വഴക്കുറയും അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. മഴക്കാലത്ത് ഭാരതപ്പുഴ നിറഞ്ഞൊഴുകുകയാണ്. അപ്പോൾ നിറഞ്ഞൊഴുകുമ്പോൾ പലവട്ടം അതിലൂടെ അജ്ഞാത മൃതദേഹങ്ങൾ ഇങ്ങനെ ഒഴുകി നീങ്ങുന്നത് കണ്ട് പേടിച്ചിട്ടുണ്ട് ഞാൻ. മനുഷ്യജന്മം ഇങ്ങനെയായി തീർന്നു എന്ന് ആ കൊച്ചു മനസ്സ് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ ഡോക്ടറായില്ല, ഞാൻ എഴുത്തുകാരനായി മാറുകയാണ് ഉണ്ടായത്. കാരണം ചേച്ചിയുടെ മിലിറ്ററി ചിട്ട അത് ചെറിയ മനസ്സിൽ താങ്ങാൻ കഴിയുന്നതിൽ അപ്പുറമാണ്. ജോലിയിൽ സമർത്ഥയും പിൽക്കാലത്ത് അബുദാബിയിലെ സെൻട്രൽ ഹോസ്പിറ്റലിൽ 19 വർഷക്കാലത്തോളം സീനിയർ നഴ്സിംഗ് സൂപ്രണ്ടായി വർക്ക് ചെയ്യുകയും ഇപ്പോൾ വിശ്രമജീവിതം നയിക്കുകയും ചെയ്യുന്ന ചേച്ചിയുടെ ശിക്ഷണത്തിൽ കുറച്ചു കാലം അവിടെ താമസിക്കാൻ ഇടയായി. ആ ചിട്ടയായ ജീവിതം, എല്ലാ കാര്യങ്ങൾക്കുമുള്ള ചിട്ടയായിട്ടുള്ള ജീവിതം, ആ കാലയളവ് ഇന്നും മറക്കാവുന്നതല്ല. അതിനടുത്താണ് മഹാകവി വള്ളത്തോളിൻ്റെ വീട്. വള്ളത്തോളിൻ്റെ ഭാര്യയെ കാണാനിടയാകുകയും സംസാരിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അവിടെ ചെല്ലുമ്പോഴൊന്നും അവിടുത്തെ അടുക്കള ഭാഗത്തേക്ക് മറ്റുള്ളവരെ കടത്തില്ല. പക്ഷെ ഞാൻ ഓടിക്കയറും. അപ്പോൾ പറയും, ഞാൻ നിന്നോടല്ലേ പറഞ്ഞിട്ടില്ലേ അടുക്കള ഭാഗത്തേക്ക് വരരുതെന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ സ്നേഹധനയായ അമ്മയെയും വള്ളത്തോളിൻ്റെ കൈയെഴുത്ത് പ്രതികളും വള്ളത്തോൾ എഴുതാൻ ഉപയോഗിച്ച പേന, വള്ളത്തോളിൻ്റെ അവാർഡുകൾ, വള്ളത്തോളിൻ്റെ പുസ്തകങ്ങൾ, ഇതെല്ലാം കാണാൻ ഒരു നിത്യ സന്ദർശകനായിരുന്നു ആ കാലയളവിൽ. അവിടമെല്ലാം വിട്ട് ജീവിതം മറഞ്ഞ അവസരങ്ങൾ ഇന്നും ആ കാലഘട്ടം ഞാൻ ഓർക്കാറുണ്ട്. ഭാരതപ്പുഴ എന്ന് പറയുന്നൊരു വലിയൊരു സാഗരം പോലും നമുക്ക് കാണാം. മഴക്കാലത്ത് ഈ കരയിൽ നിന്നും ആ കരയിലേക്ക് പോകുമ്പോൾ അതിന് പാരലായി ട്രെയിനുകൾ ഓടിപ്പോകുന്നതൊക്കെ കാണാൻ വല്ലാത്ത ആകർഷണമാണ്. അവിടെ കഴിഞ്ഞ ആ കാലഘട്ടം ഇന്നും മനസ്സിൽ ഓർക്കുമ്പോൾ ഒരു വല്ലാത്ത കുളിർമയാണ് ഉണ്ടാകുന്നത്. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനും ഭാരതപ്പുഴയും, അങ്ങനെ ആ പ്രകൃതിയുടെ ഒരു വിളയാട്ടം, ഒരു വിസ്മയം എന്നൊക്കെ നമുക്ക് പറയാം. അത്രമാത്രം ചേതോഹരമാണ്. അതേപോലെ കലാമണ്ഡലവുമൊക്കെ ഒരുപാട് തവണ കലാമണ്ഡലത്തിൽ പോവുകയും കൂത്ത് കാണുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഒരു ഭൂതലം എത്ര വർണ്ണിച്ചാലാണ് തീരുക. പക്ഷെ ആ ഒരു കാലഘട്ടം നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കിയ ഓർമ്മകൾ ഭയങ്കരമാണ്.
നല്ലതും അതോടൊപ്പം ഭീതിതമായിട്ടുള്ള കാഴ്ചകളും ഇന്നും അത് മനസ്സിൻ്റെ അഗാധതയിൽ ഓർമ്മയുടെ ചെപ്പായി കിടക്കുന്നു. അതിലെ ഏതാനും വരികൾ നിങ്ങളെ കേൾപ്പിക്കാം. ഓർക്കുകയെപ്പോഴും നിലാംബരിപ്പുഴയൊഴുകുന്നു, ഓർക്കുകയെപ്പോഴും നിലാംബരിപ്പുഴയൊഴുകുന്നു, നിറഭേദങ്ങളായി പലവട്ടം എന്നു തോന്നുന്നു. അറിയാത്തതും അറിഞ്ഞതും കാണാത്തതുമെല്ലാം, അറിയാത്തതും അറിഞ്ഞതും കാണാത്തതുമെല്ലാം ഒഴുകി മറയുന്നു ആരോരും കാണാതെ ഈ പുഴയിലൂടെ, ഒഴുകി മറയുന്നു ആരോരും കാണാതെ ഈ പുഴയിലൂടെ. എത്രയോ ജീവിതങ്ങൾ ജീവച്ഛവങ്ങളായി ഒഴുകിപ്പോയിരുന്നു, എത്രയോ ജീവിതങ്ങൾ ജീവച്ഛവങ്ങളായി ഒഴുകിപ്പോയിരുന്നു. എല്ലാം കാണുകയും പ്രതികരിക്കാൻ കഴിയാതെ നിറഞ്ഞ കണ്ണുനീർ പ്രവാഹമായി ഒഴുകുന്നു. ഓർക്കുകയെപ്പോഴും നിലാംബരിപ്പുഴയൊഴുകുന്നു, ഓർക്കുകയെപ്പോഴും നിലാംബരിപ്പുഴ ഒഴുകുന്നു. എത്രയോ ജീവിതങ്ങൾ ജീവച്ഛവങ്ങളായി ഒഴുകിപ്പോയിരുന്നു. എല്ലാം കാണുകയും പ്രതികരിക്കാൻ കഴിയാതെ നിറഞ്ഞ കണ്ണുനീർ പ്രവാഹമായി ഒഴുകുന്നു. ഓർക്കുകയെപ്പോഴും നിലാംബരിപ്പുഴയൊഴുകുന്നു, ഓർക്കുകയെപ്പോഴും നിലാംബരിപ്പുഴ ഒഴുകുന്നു. തുടർന്നുള്ള വരികളും ദൃശ്യങ്ങളും കാണുമല്ലോ. നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. ഓർക്കുകയെപ്പോഴും നീലാംബരിപ്പുഴയൊഴുകുന്നു, ഓർക്കുകയെപ്പോഴും നീലാംബരിപ്പുഴയൊഴുകുന്നു, നിറഭേദങ്ങളായി പലവട്ടം എന്നു തോന്നുന്നു. ഓർക്കുകയെപ്പോഴും നീലാംബരിപ്പുഴയൊഴുകുന്നു, നിറഭേദങ്ങളായി പലവട്ടം എന്നു തോന്നുന്നു. അറിയാത്തതും അറിഞ്ഞതും കാണാത്തതുമെല്ലാം, അറിയാത്തതും അറിഞ്ഞതും കാണാത്തതുമെല്ലാം ഒഴുകി മറയുന്നു ആരോരും കാണാതെ ഈ പുഴയിലൂടെ. അറിയാത്തതും അറിഞ്ഞതും കാണാത്തതുമെല്ലാം ഒഴുകി മറയുന്നു ആരോരും കാണാതെ ഈ പുഴയിലൂടെ. എത്രയോ ജീവിതങ്ങൾ ജീവച്ഛവങ്ങളായി ഒഴുകിപ്പോയിരുന്നു, എത്രയോ ജീവിതങ്ങൾ ജീവച്ഛവങ്ങളായി ഒഴുകിപ്പോയിരുന്നു. എല്ലാം കാണുകയും പ്രതികരിക്കാൻ കഴിയാതെ നിറകണ്ണീർ പ്രവാഹമായി ഒഴുകുന്നു. എല്ലാം കാണുകയും പ്രതികരിക്കാൻ കഴിയാതെ നിറകണ്ണീർ പ്രവാഹമായി ഒഴുകുന്നു. എല്ലാം കാണുകയും പ്രതികരിക്കാൻ കഴിയാതെ നിറകണ്ണീർ പ്രവാഹമായി ഒഴുകുന്നു. ഓർക്കുകയെപ്പോഴും നീലാംബരിപ്പുഴയൊഴുകുന്നു, നിറഭേദങ്ങളായി പലവട്ടം എന്നു തോന്നുന്നു. അറിയാത്തതും അറിഞ്ഞതും കാണാത്തതുമെല്ലാം ഒഴുകി മറയുന്നു ആരോരും കാണാതെ ഈ പുഴയിലൂടെ. കാലാനുവർത്തിയാം ജീവിതങ്ങൾ ഉയർന്നു പൊങ്ങും നീരൊഴുക്കിൽ, കാലാനുവർത്തിയാം ജീവിതങ്ങൾ ഉയർന്നു പൊങ്ങും നീരൊഴുക്കിൽ. എങ്ങും വസന്തത്തിന്റെ രാഗം കേൾക്കാൻ കൊതിച്ചെങ്കിലും, എങ്ങും വസന്തത്തിന്റെ രാഗം കേൾക്കാൻ കൊതിച്ചെങ്കിലും, കേൾക്കുന്ന രാഗത്തിൻ താളങ്ങൾ
അടിയൊഴുക്കിൽ ലയിച്ചുപോയി. എങ്ങും വസന്തത്തിൻ്റെ രാഗം കേൾക്കാൻ കൊതിച്ചെങ്കിലും കേൾക്കുന്ന രാഗത്തിൻ താളങ്ങൾ അടിയൊഴുക്കിൽ ലയിച്ചുപോയി. കാലാന്തരത്തിൽ സാക്ഷിയായി മാറുക ഈ കയത്തിൻ അഗാധഗർത്തങ്ങൾ. കാലാന്തരത്തിൽ സാക്ഷിയായി മാറുക ഈ കയത്തിൻ അഗാധഗർത്തങ്ങൾ. കാലാന്തരത്തിൽ സാക്ഷിയായി മാറുക ഈ കയത്തിൻ അഗാധഗർത്തങ്ങൾ. ഓർക്കുക എപ്പോഴും നീലാംബരിപ്പുഴയൊഴുകുന്നു നിറഭേദങ്ങളായി പലവട്ടം എന്നു തോന്നുന്നു. അറിയാത്തതും അറിഞ്ഞതും കാണാത്തതുമെല്ലാം ഒഴുകി മറയുന്നു ആരോരും കാണാതെ ഈ പുഴയിലൂടെ. എത്രയോ ജീവിതങ്ങൾ ജീവച്ഛവങ്ങളായി ഒഴുകിപ്പോയിരുന്നു. എത്രയോ ജീവിതങ്ങൾ ജീവച്ഛവങ്ങളായി ഒഴുകിപ്പോയിരുന്നു. എല്ലാം കാണുകയും പ്രതികരിക്കാൻ കഴിയാതെ നിറകണ്ണീർ പ്രവാഹമായി ഒഴുകുന്നു. എല്ലാം കാണുകയും പ്രതികരിക്കാൻ കഴിയാതെ നിറകണ്ണീർ പ്രവാഹമായി ഒഴുകുന്നു. കാലാനുവർത്തിയാം ജീവിതങ്ങൾ ഉയർന്നു പൊങ്ങുന്നീ നീരൊഴുക്കിൽ. കാലാനുവർത്തിയാം ജീവിതങ്ങൾ ഉയർന്നു പൊങ്ങുന്നീ നീരൊഴുക്കിൽ. ഓർക്കുക എപ്പോഴും നീലാംബരിപ്പുഴയൊഴുകുന്നു നിറഭേദങ്ങളായി പലവട്ടം എന്നു തോന്നുന്നു. ഓർക്കുക എപ്പോഴും നീലാംബരിപ്പുഴയൊഴുകുന്നു നിറഭേദങ്ങളായി പലവട്ടം എന്തു തോന്നും.